ഹായ് ഫ്രണ്ട്സ്, അഷി വ്ളോഗ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം സിറ്റിയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ മാത്രം ദൂരമുള്ള കടമക്കുടി എന്നൊരു ഐലൻഡിലോട്ടാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. വലിയ കടമക്കുടി, ചെറിയ കടമക്കുടി, പിഴല, അങ്ങനെ ഏകദേശം ഒരു 14 ദ്വീപ് സമൂഹം അവിടെയുണ്ട്. അതിലെ ചെറിയ കടമക്കുടിയിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൈയുള്ളിലിട്ട് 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 അത്യാവശ്യം മഴ നന്നായി പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് വണ്ടി നിർത്തുന്നതായിരിക്കും നല്ലത്. ഇന്ന് നമ്മളൊരു മാപ്പ് നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നിന്നാണ് തുടങ്ങിയത്. ശരിക്കും 2 വഴി നമുക്ക് പോകുമായിരുന്നു. HMT വഴി പോയിട്ട് ചേരനെല്ലൂരിൽ നിന്ന് നേരെ മൂലംപള്ളി എന്ന് പറഞ്ഞ സ്ഥലം, ഇല്ലെങ്കിൽ എടപ്പള്ളി വഴി പോവാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് എടപ്പള്ളി വഴിയാണ്. അപ്പോൾ എടപ്പള്ളി എല്ലാം കവർ ചെയ്ത് വന്നു. ഇന്ന് നേരെ പോയിട്ട് ചേരനെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒന്ന് ലെഫ്റ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഇവിടെ ഉണ്ടെങ്കിൽ മഴ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ചാറ്റൽ മഴ അങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. അപ്പോൾ വോയിസ് എല്ലാം എത്രത്തോളം റെക്കോർഡാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ചേട്ടാ, ചേരനെല്ലൂർ ഇതാണോ? ഈ കടമക്കുടി പോകാൻ വേണ്ടിയിട്ടേ ഈ വഴി നേരെ പോയത്. ഇത് കഴിഞ്ഞിട്ട് പോയിട്ടാണോ? നേരെ പോയിട്ട് വലതുവശത്ത് പോകണം അല്ലേ? ഈ വഴിയിലൂടെയാണ് ഇപ്പോൾ കടമക്കുടി പോയിക്കൊണ്ടിരിക്കുന്നത്. ജങ്കാറിൽ വന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ. നോക്കാം. കടമക്കുടി ഐലൻഡിലോട്ട് പോകാൻ 2 സ്ഥലത്ത് ജങ്കാർ സൗകര്യമുണ്ട്. അപ്പോൾ ഒരു റൂട്ടിലോട്ട് പോകുന്നതിന് വേണ്ടി 5 രൂപയാണ് വൺ സൈഡ് അവർ ചാർജ് ചെയ്യുന്നത്. പോരാ തന്നെ രാവിലെ 5 മണി മുതൽ വൈകിട്ട് 10 മണി വരെ, രാത്രി 10 അല്ലെങ്കിൽ 11 മണി വരെ അവർ സർവീസ് ചെയ്യുന്നത്. എത്ര കേട്ടോ? ഇത് കടക്കാൻ നമുക്ക് 5 രൂപയാണ് കേട്ടോ. ശരിക്കും അപ്പുറത്ത് നമുക്ക് പിഴയിലേക്കുള്ള പുതിയ പാലം കാണാം. പക്ഷേ എന്തുകൊണ്ട് ഇതാണ് ഭയങ്കര സുഖം അല്ലേ? അങ്ങനെയല്ലേ? അവന് മനസ്സിലായ കാര്യം. ചേട്ടാ, ഈ ചെറിയ കടമക്കുടിക്ക് എങ്ങനെ പോകും? ചെറിയ കടമക്കുടി അങ്ങോട്ട് പോകണല്ലേ? ആ ചെടി നിൽക്കുന്ന അവിടെ നിന്നാണോ? നമ്മളെ ഈ ചെറിയ കടമക്കുടിയിലോട്ട് വഴി ചോദിച്ചത് കൊണ്ടാണോ ഈ ചെറിയ വഴി കാണിച്ചു തന്നത്? നമ്മൾ ബൈക്കിലാണ് വരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വഴി അടിപൊളിയായിരിക്കും. കാരണം ചെറിയൊരു വഴിയാണ്. കാറിലൊന്നും ഇവിടെ വരാൻ പറ്റില്ല തോന്നുന്നു കേട്ടോ. കാരണം കണ്ടോ, ചെറിയ ചെറിയ ഇങ്ങനെ ബ്രിഡ്ജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കി സൂക്ഷിച്ച് വരണം. ഇവിടത്തുകാരുടെ പ്രധാന വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ചെമ്മീൻ കെട്ട്, പിന്നെ താറാവ് കൂട്ടം വളർത്തൽ എന്നിവയാണ്. സമയം ഏകദേശം ഉച്ചയായിട്ടുള്ളൂ. പക്ഷെ കാലാവസ്ഥ തീരെ ശരിയല്ല. കാരണം ഇവിടെ ഭയങ്കരമായിട്ട് മൂടിക്കിടക്കുകയാണ്. ആകാശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മേഘങ്ങളൊക്കെ കാർമേഘങ്ങൾ വന്നിട്ട് മഴയും ചാറി പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ എന്തോ ഒരു വെയിറ്റിംഗ് ഷെഡാണ് തോന്നുന്നു കേട്ടോ. പുറമേ നിന്ന് ഇവിടെ കാണാൻ വരുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മാത്രമാണ് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ താമസിക്കുന്നവർക്കുണ്ടല്ലോ, നല്ലപോലെ ഒരു മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വെള്ളം കയറും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ശരിക്കും
അവർക്കാണ് കൂടുതലായിട്ട് അറിയുക. വൈവിധ്യമാർന്ന ഇനങ്ങളിൽപ്പെട്ട പക്ഷികൾ ധാരാളം ഇവിടെ ഉള്ളതുകൊണ്ട് പക്ഷി നിരീക്ഷകർ, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർ എല്ലാം ഒരുപാട് ഇവിടെ വരാറുണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ചെറിയ വഴിയാണ്, അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് വെള്ളമുണ്ട്. അയ്യോടാ, ചെറിയ പാലമൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യോടാ, ആഹാ, ഇവിടെ ഒരു വഞ്ചിയുണ്ട്. പിന്നെ ഡ്രൈവറിനെ കാണാനില്ലെങ്കിൽ നമുക്കൊരു റൈഡ് പോയി. കാർമേഘത്തിൻ്റെ വരവും പോക്കും വളരെ പെട്ടെന്നായതുകൊണ്ട് പല വിഷ്വൽസിലും പ്രകാശത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്. ചെറിയ കടമക്കുടി ഇത് തന്നെയാണോ? ഇവിടെ ഈ ചെമ്മീൻ കെട്ടൊക്കെ എവിടെ കാണാൻ പറ്റുക? ഓ, ഇതെല്ലാം ചെമ്മീൻ കെട്ടാണ്. ഓക്കെ. ഓ, ഇവിടെ ഇതിലൂടെ പോയാലും ഇതുപോലെ സ്ഥലങ്ങൾ കാണാനുണ്ടോ? താങ്ക്സ്. എനിക്ക് തോന്നുന്നു ഇത് ഇവിടെയുള്ള അടുത്തുള്ള വീട്ടുകാർ, അതായത് ഇപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്, ഈ വീട്ടുകാരുടെ തന്നെ സംഭവമാണ് ഇത് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ മീൻ വളർത്തുകയാണ് തോന്നുന്നു, ഈ ചെമ്മീൻ കെട്ട് അതുപോലെ എന്തൊക്കെയാണ് ഈ സംഭവം. നമുക്കൊന്ന് അതുവരെ പോയി നോക്കാം. ഭാഗ്യത്തിന് നമുക്കൊന്നും കാണാൻ പറ്റില്ല, എന്നാൽ ഈ സംഭവം ഇങ്ങനെയൊക്കെ ആണെന്ന് മനസ്സിലായില്ലേ. നല്ല സെറ്റപ്പാണ്. ഞാൻ പാലക്കാടാണ് വീട്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ ക്യാമറയും കൊണ്ട് വരുന്ന ആളുകളൊന്നും പുത്തരിയായിരിക്കില്ല, കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആളുകൾ ഇവിടെ തേടി എത്തി ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. അങ്ങോട്ടെങ്ങനെ വരിക ചേട്ടാ? അങ്ങോട്ടെങ്ങനെ വരിക? അതിലൂടെയാണോ? ആ, അവിടെ ഒരു ചേട്ടൻ വലയിട്ടിട്ടേ മീൻ പിടിക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. അന്നേരം ഇപ്പം നമ്മൾ ഈ ബൈക്ക് കൊണ്ട് പോയിട്ട് തിരിച്ചു വന്ന ഈ പാലം ഉണ്ടല്ലോ, അത് ഞാൻ ഇപ്പോഴാണ് ഒരു ബോർഡ് കണ്ടത്. അത് അപകടാവസ്ഥയിലുള്ളതുകൊണ്ട് അതിലൂടെ കാൽനട യാത്രക്കാരെ മാത്രം അനുവദിക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ഇതിന് പാരലായിട്ട് വേറൊരു പാലം എന്തോ ഒരു സെറ്റപ്പ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രക്ഷപ്പെട്ടു, നമ്മൾ അക്കരെ പോയി ഇക്കരെ വന്ന് കഴിഞ്ഞു. നമ്മൾ അക്കരെ നോക്കിയ സമയത്തേ ഇവിടെ ഒരു അച്ഛനും അതിൻ്റെ മകനാണ് തോന്നുന്നു, രണ്ടുപേരും കൂടി വലയും ചൂണ്ടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ആരൊക്കെയോ നടന്നിട്ട് പോയ വഴിയിലൂടെ നമ്മൾ അങ്ങോട്ട് പോകുന്നത് മാത്രം. അപ്പോൾ നമ്മൾ അപ്പുറത്ത് നിന്ന് നോക്കിയ സമയത്ത് ഒരു ഏട്ടൻ ഇവിടെ നിന്ന് വലയൊക്കെ വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മുൻപിട്ട് വെച്ച വല എടുക്കേണ്ടോ നോക്കാം. ഇത് ചെമ്മീനാണ് കേട്ടോ. ഇപ്പം എനിക്കൊന്നും സീസൺ അല്ല തോന്നുന്നു അല്ലേ? ആ, നമ്മൾ മുമ്പ് ഒരാൾ പറഞ്ഞായിരുന്നു ഇപ്പോൾ സീസൺ അല്ല, അത് കാരണം ചെമ്മീൻ കെട്ടൊക്കെ കുറവാണെന്നൊക്കെ. നോക്കാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു ചേട്ടാ? സ്റ്റാൻലി. ഓക്കെ. ഇത് കുറച്ച് ചെമ്മീനാണ്, ചേട്ടൻ ഓൾറെഡി പിടിച്ചിട്ട് വലയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്താ നിൻ്റെ പേര്? സ്റ്റേജിൻ. ഓക്കെ. സ്റ്റേജിൻ ഇവിടെ ചൂണ്ട ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അത് നോക്കിക്കോട്ടെ. നല്ല ചെറിയ ചെറിയ കരിമീനുകളാണ്. ഇതാണോ? ഓക്കെ. അപ്പോൾ ഈ ചെമ്മീൻ അവർ വേറെ വെച്ചിട്ടുണ്ട്, പിന്നെ കരിമീനെല്ലാം വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം മറ്റുള്ള മീനൊക്കെ ഇങ്ങനെ ഐസിലിട്ട് വെക്കും അല്ലേ? ഓക്കെ.
ഓ അതിനകത്ത് ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ചെളിയാണ്. അപ്പോൾ വല ഇട്ടാൽ തന്നെ ഒരുപാട് ചെളിയായിരിക്കും അതിനകത്ത്. ഇവിടെ ചേട്ടൻ കുറച്ച് നേരം സ്റ്റാൻലി എന്നായിരുന്നു ചേട്ടൻ്റെ പേര്. ചേട്ടൻ മീൻ വല വീശുന്നതൊക്കെ കാണിച്ചു തന്നു. പിന്നെ എന്താ പറയുക, അവർ വേറൊരു സ്ഥലത്ത് വലിയൊരു വല ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടെ അവരുടെ കൂടെ പോവുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് വലിയ മീനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഓൾറെഡി മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് തിരിച്ച് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ചേട്ടൻ്റെ കൂടെ പോകുന്നില്ല. ചേട്ടൻ്റെ നമ്പറെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ദിവസം വിശദമായിട്ട് മീൻ പിടിക്കുന്ന രംഗങ്ങളെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ഫെറിയിൽ ബോട്ടിൽ കയറുന്ന സമയത്ത് ഞാനൊരു പാലം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പേളയിലോട്ടുള്ള പുതിയ പാലമാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ആ പാലമില്ലേ പണി തീർന്നിട്ടില്ല കേട്ടോ. ഇപ്പുറത്ത് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതിൻ്റെ പണി തീർന്നിട്ടില്ല. ഇവിടെ ഒരു തോണി എടുത്ത് മലർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഒരു പിടുത്തമില്ല. കാരണം ഇതിനകത്ത് ഫുള്ള് സൂചിയും കൊണ്ട് നൂല് കോർത്തിട്ടിരിക്കുകയാണല്ലോ. പിന്നെ അപ്പോൾ ഇതിനകത്ത് വെള്ളം കയറത്തില്ലേ. ഒരു തോണിയുടെ അടിവശം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കറിയില്ല നിങ്ങളിൽ എത്ര പേർക്ക് ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന്. ഫുള്ള് നൂല് കൊണ്ട് കോർത്തിരിക്കുകയാണല്ലോ. അവിടെ നീല ഒരു നെറ്റ് കൊണ്ടേ ഒരു വലിയൊരു പോർഷൻ അവർ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത് ഞണ്ട് വളർത്തുന്ന സ്ഥലമാണെന്നാണ്. ശരിക്കും കാലാവസ്ഥ നല്ല പോലെ ഇരുട്ടിയിരിക്കും. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി. ഇത് അമ്പും വില്ലൊന്നുമല്ല കേട്ടോ. ആരുടെ ഒരു ചെറിയ ചൂണ്ടയാണ്. അത് ഇവിടെ തന്നെ വെച്ചിട്ട് പോയിരിക്കുകയാണ്. വൈകുന്നേരം വന്ന് ചിലപ്പോൾ അവർ എടുത്ത് ഉപയോഗിക്കുകയായിരിക്കും. അപ്പോൾ നാട്ടുമ്പുറത്തെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ പുഴയൊക്കെ അടുത്തുള്ളവർക്ക് എന്തായാലും ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ചൂണ്ടയൊക്കെ ഇടുന്ന അനുഭവങ്ങൾ. 2 വഞ്ചികൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് ആരും ഉപയോഗിക്കുന്നില്ല. എനിക്കറിയത്തില്ല. ഒന്ന് കയറാൻ നോക്കാം. ഉള്ളിലൊക്കെ വെള്ളമുണ്ട്. എനിക്കൊന്നും മഴ പെയ്ത് വന്ന വെള്ളമായിരിക്കണം. ഹൈ ഹൈ, ഇത് വേറെ ലെവലാണ് കേട്ടോ. നന്നായിട്ടുണ്ട്. നല്ലൊരു എക്സസൈസുമാണ്. നല്ല രസമുണ്ട്. പക്ഷെ ഇത് വേണ്ട ബോട്ട് എങ്ങാനും മറിഞ്ഞാലേ പണി പാളും. ഈ താറാവുകളിൽ എത്ര നേരം വെള്ളത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് കണ്ടോ, അവർക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് ഒരു ആസ്പെറ്റോസിൻ്റെ ഒരു ചെറിയൊരു തുണ്ട് വെച്ചു. ഉടമസ്ഥൻ വന്നു വിളിച്ചു. അദ്ദേഹം വീട്ടിലോട്ട് പോയി. ഇതാ പിന്നാലെ കയറി പോവുകയാണ് കേട്ടോ. കിടിലനായിട്ടുണ്ട്. ഫ്രണ്ട്സ്, താറാവുകളെല്ലാം വീട്ടിലോട്ട് പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും ഇവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. പക്ഷേ കടമക്കുടിയുടെ വിശേഷങ്ങൾ തീരുന്നില്ല. അപ്പോൾ മുൻപ് പറഞ്ഞ പോലെ കടമക്കുടിയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട്. നല്ലപോലെ ഒരു ക്ലൈമറ്റിൽ വന്നു കഴിഞ്ഞാൽ, അതിപ്പോൾ ഇന്ന് ഇത്തിരി ക്ലൗഡിയാണ്, പക്ഷേ നല്ലൊരു ക്ലൈമറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ലപോലെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം ഇവിടെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ അമർത്തണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് മീ ആൻഡ് എനേബിൾ ദ ബെൽ ബട്ടൺ. ഓക്കെ ഗൈസ്, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ. പോട്ടെ. ഇങ്ങനെ മതിയോ? ഇത് ഒരു ദിവസം എത്ര മണി മുതൽ ഇവിടെ എത്ര മണി മുതൽ ഇവിടെ ഇങ്ങനെ? 5 മണി. രാവിലെ 5 to 10 മണി. വൈകിട്ട് 10 മണി. 11 വരെ ഉണ്ടാവും.